പുളി ഇല്ലാത്ത ഹായ് ഹലോ ഗൈസ് അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ പുളി മരത്തിൻ്റെ ചോട്ടിലാണ്. വരൂ ഗൈസ്. ഒരിക്കലും കഴിക്കാത്ത പുളി. വാവ് ഗൈസ്, കണ്ടോ നമ്മുടെ പുളി മുഴുവൻ നല്ല പൂത്തിട്ടുണ്ട്. പൂക്കൾ മാത്രമേ ഉള്ളൂ, നമ്മളെ പൂത്തിട്ട് ഇങ്ങനെ ഞാൻ പറയട്ടെ, ഇതെന്താ തൂക്കി കറി ഇവിടെ വെക്കുന്നത്? ഈ പൊട്ടനാ ബുള്ളറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാ. ഓക്കെ, ഇത് കണ്ടോ? അപ്പൊ നമ്മുടെ പുളി ഒരുപാട് പൂത്തിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ നിങ്ങളുടെ വീട്ടില് ഇത് നമ്മുടെ കുടംപുളിയാണ്. അപ്പൊ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ ഒരുപാട് ഈ പുളിമരം മുഴുവൻ. കുടംപുളി എന്ന് പറയുമ്പോൾ പുളിന്റെ ഉള്ളിൽ ആ ബ്ലീ ബ്ലീ എന്നുള്ളതിന്റെ കുരു കഴിക്കാൻ നല്ല ടേസ്റ്റ്, കൊതിയാവുന്നു കഴിച്ചു. അപ്പൊ നമ്മള് നമ്മുടെ അരിക്കോൾ പറിക്കാൻ വേണ്ടി ഈ പുളിന്റെ ചോട്ടിലാണ് കേട്ടോ. അപ്പൊ ഒരുപാട് പുളി നമ്മുടെ പുളിയല്ല ഹായ് ഇപ്പൊ ഈ പുളി പുളിന്റെ പൂക്കള് നിറച്ചതേ പൂത്തിട്ട് ഇത് നിലത്ത് വീണിട്ടുണ്ട്. അപ്പൊ ഈ പുളിന്റെ പൂ നോക്കാം. അയ്യോ സോറി ഗൈസ്, ഒരു ചവർപ്പും ചെറിയൊരു പുളിയുണ്ട്. പക്ഷെ ഒരിക്കലും ഈ പുളി പൂക്കൂല, കാരണം ഇതിന് പെൺപുളി ഇല്ല. ഇത് ആൺപുളിയാണ്, പെൺപുളി ഇല്ല. അപ്പൊ രണ്ട് പുളി ഉണ്ടെങ്കിലാണ് സിംഗിൾ പസംഗയാണ് സത്യം പൂക്കുള്ളൂ. അയ്യോ, ഇതിപ്പോ എല്ലാം കൂടി എന്റെ മേത്ത് പറിച്ചിടുമല്ലോ. ഇപ്പൊ എന്നെ മറിച്ചിട്ട് തലയിലൊന്നും എടുത്തില്ല. രണ്ട് പുളി മരങ്ങളുണ്ട്, രണ്ട് പുളി മരം പൂക്കും. പക്ഷെ ഇത് ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഈ ഒരെണ്ണം പോലും പൂക്കുന്നില്ല. വെറുതെ ഇങ്ങനെ പൂക്കും, കായ്ക്കൂല. സോറി, കായ്ക്കില്ല കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഈ പുളിമരം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. കൊച്ചു വീഴാനുള്ള പരിപാടിയാണ്. കൊതിയാവോ? വളംപുളിയും കുടംപുളിയും എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് വളംപുളിയായിട്ട് ഇഷ്ടം. നന്നായി, നല്ല മധുരമുള്ള പുളി ഇഷ്ടമാണ്. മധുരപ്പുളി